അമ്മയുടെ ഗർഭം മുതൽ മുടന്തനായി ഒരിക്കലും നടന്നിട്ടില്ലാതെയും കാലിന് ശക്തിയില്ലാതെയും ഉള്ള ഒരു മനുഷ്യൻ, അവൻ അമ്മയുടെ ഗർഭം മുതൽ മുടന്തന കേട്ടോ, ഒരിക്കലും അവൻ ഇന്നേ വരെ നടന്നിട്ടില്ല, പിന്നെ അവന്റെ കാലിന് ശക്തിയില്ല, അങ്ങനെ നിൽക്കുന്ന നടക്കാൻ കാലിന് ശക്തിയില്ല, അവന് കാലിന് ബലമില്ല, കാലിന് ശക്തി പോയാൽ പിന്നെ നടക്കുവാനും കഴിയില്ല കേട്ടോ, കാലിൽ നിൽക്കുവാനുള്ള ശക്തിയില്ലെങ്കിൽ പിന്നെ നിൽക്കുവാനും കഴിയില്ല, കാലിന് മുൻപോട്ട് എടുത്തു വയ്ക്കുവാനുള്ള ശക്തിയില്ലെങ്കിൽ പിന്നെ നടക്കുവാനും കഴിയില്ല, ഒരിടത്തിരുന്നു പോകും. നടക്കുവാൻ കൃപ തരുന്ന ദൈവമാകട്ടോ, സഞ്ചരിപ്പാൻ കൃപ തരുന്ന ദൈവമാകട്ടോ, ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ സമപ്രായരായ പലർക്കും നടക്കാനും കഴിയാതെ വീടുകളിൽ വിശ്രമിക്കുമ്പോൾ ഇന്നും നടക്കാൻ നിനക്ക് ലഭിച്ച കൃപ ചെറിയതല്ല, ഇന്നും നിന്റെ കാലുകൾ ബലപ്പെടുത്തിയ ദൈവം, അവൻ ബലപ്പെടുത്തിയത് അവന്റെ രാജ്യത്തിന് വേണ്ടി പ്രയോജനപ്പെടാനാ. വീണു പോകാവുന്ന ഇടത്ത്, അസ്ഥികൾ ഒടിയാകുന്ന ഇടത്ത്, കിടന്നു പോകാകുന്ന ഇടത്ത്, അല്ലെ, ചെറിയ ചെറിയ പ്രതികൂലങ്ങളിൽ ആളുകൾ ബെഡിൽ കിടക്കുകയാണ്. പ്രിയരെ കണ്ടോ, എത്രയോ ആളുകൾ കാലിന് ബലമില്ലാതെ അസ്വസ്ഥരായിട്ടായിരിക്കുന്നു, എന്നാൽ നമ്മുടെ കാലിന് ബലമുണ്ടായില്ലേ. ആമേൻ. ഇന്ന് പകൽ ഇവിടെ വരുവാൻ, ഈ യോഗത്തിന് വരുവാൻ, നടന്ന് ആമേൻ വന്ന് യോഗത്തിൽ വന്ന് കയറി വന്ന് ഇവിടെ ഇരിക്കുവാൻ ഒക്കെ ബലമുണ്ടായില്ലേ. പോകുവാൻ നിങ്ങൾ ആഗ്രഹിക്കുമ്പോൾ നിങ്ങൾക്ക് കാലിൽ ആ ചെയറിൽ നിന്ന് എഴുന്നേൽക്കുവാൻ കഴിയുന്നു, പോകുവാൻ തക്കവണ്ണം കാലുകൾക്ക് ബലമുണ്ടാകുന്നു. ഇവന് അമ്മയുടെ ഗർഭം മുതൽ നടന്നിട്ടില്ല, അവന് മറ്റുള്ളവർ നടക്കുന്നത് കാണുമ്പോൾ ഒരു കൊതിയുണ്ട്, അവർ നടക്കുന്നത് പോലെ നടക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, അവൻ ആഗ്രഹിക്കുന്നത് പോലെ അവന്റെ ജീവിതം പോകില്ല, അവൻ എങ്ങോട്ടെങ്കിലും തിരിയണമെങ്കിൽ, എങ്ങോട്ടെങ്കിലും മാറണമെങ്കിൽ, ആരുടെയെങ്കിലും സഹായം വേണം, മറ്റുള്ളവരെ ആശ്രയിച്ചു വേണം ജീവിപ്പാൻ, അവന്റെ കാലിന് ബലമില്ല, ഉള്ളിൽ മോഹമുണ്ടെന്ന് നടക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ, ആ മോഹം ഉള്ളിൽ കിടന്നതുകൊണ്ട് പൗലോസിനെ അവൻ ഉറ്റുനോക്കുകയാണ്. ആ നോട്ടം കണ്ടപ്പം പൗലോസിന് മനസ്സിലായി, കുറച്ച് കാശിന് വേണ്ടി അല്ല അവൻ നോക്കുന്നെന്ന്. ആമേൻ. പൗലോസിന് മനസ്സിലായി, വേറെ ഏതെങ്കിലും കാര്യത്തിന് വേണ്ടിയല്ല നോക്കുന്നത്. അവന്റെ കണ്ണുകൾ നോക്കിയപ്പോൾ പൗലോസിന് മനസ്സിലായി, ഇവൻ ആഗ്രഹിക്കുന്ന ഒന്നുണ്ട്, അതവന്റെ കാലുകളുടെ സൗഖ്യമാണ്, അവന് കാലുകൾ നിവർന്നിൽക്കാനുള്ള ആഗ്രഹമാണ്. ഇന്ന് പകൽ വിശ്വസിക്ക പ്രിയവരെ, നിന്നെ നോക്കുമ്പോൾ കർത്താവിനറിയാം നിന്റെ ആഗ്രഹം എന്തെന്ന്, നിന്നെ നോക്കുമ്പോൾ കർത്താവിനറിയാം നീ എന്താ പ്രാർത്ഥിക്കുന്നെന്ന്. ഇന്ന് പകൽ വിശ്വസിച്ചോ. ആമേൻ. സ്തോത്രം. നിന്റെ സ്വന്തം കാലിൽ നിനക്ക് നിൽക്കത്തക്ക നിലയിലുള്ള ഒരു ശക്തി. യെസ്, യെസ്. അങ്ങനെ ആ പദം ഞാൻ പറഞ്ഞതുകൊണ്ട്, വിശ്വസിച്ചു. മറ്റുള്ള ആരെയെങ്കിലും ആശ്രയിച്ചാണ് നീ നിൽക്കുന്നതെങ്കിൽ, ഇന്ന് പകൽ പരിശുദ്ധാത്മ പറയുന്നു, സ്വന്തം കാലിൽ നിൽക്കത്തക്ക നിലയിലുള്ള ഒരു ബലത്തെ, ഒരു സൗഖ്യത്തെ, ഒരു നന്മയെ നിന്റെ കയ്യിൽ ദൈവം തരും. മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിക്കുക എന്നുള്ളത് വളരെ പ്രയാസപ്പെട്ട കാര്യമാണ്. മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിക്കുക, അവൻ തന്നാൽ, അവൻ തന്നിരുന്നുവെങ്കിൽ, ഇവൻ തന്നിരുന്നുവെങ്കിൽ. മറ്റുള്ളവരെ നീ ആശ്രയിച്ച് ജീവിക്കുന്ന ദൈവത്തിന് ഇഷ്ടമല്ല, ദൈവത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന ദൈവത്തിന് ഇഷ്ടം. മറ്റുള്ളവരെ ആശ്രയിച്ച് നീ ജീവിച്ചാൽ ആ വഴിയെ ദൈവം അടയ്ക്കും, അടച്ചിട്ട് ചില വഴികളെ ദൈവം, പുതു വഴികളെ ദൈവം തുറന്നു തരും. പ്രിയരെ, മറ്റുള്ളവരെ ആശ്രയിച്ച് ആമേൻ ജീവിക്കാൻ വിളിക്കപ്പെട്ടവനല്ല നീ. ഇന്ന് പകൽ മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിക്കുന്നതിന് പേരിൽ നീ ആമേൻ വലയുന്നെങ്കിൽ, നീ അസ്വസ്ഥമാകുന്നെങ്കിൽ, നീ തകരുന്നെങ്കിൽ, ദൈവാത്മാ പറയുന്നു, സ്വന്തം കാലിൽ നിൽക്കാനുള്ള സാധ്യത ദൈവം നിനക്ക് ഒരുക്കാൻ പോവുകയാണ്. എത്ര പേർക്ക് മനസ്സിലാകുമെന്ന് എനിക്കറിയത്തില്ല. സ്വന്തം കാലിൽ നിൽക്കാൻ ഒരുത്തനും നിന്നോട് ചോദിക്കാൻ വരാതെ, ഞാൻ തരുന്നത് കൊണ്ടല്ലേ നീ തിന്നുന്നതെന്ന് ചോദിക്കാതെ, ആ ഞാനല്ലേ നിനക്ക് കൊണ്ട് തരുന്നെന്ന് ചോദിക്കാതെ, ആമേൻ ഞാൻ ഉള്ളോണ്ടല്ലേ നീ ജീവിക്കുന്നു ചോദിക്കാതെ, ആമേൻ ആരെങ്കിലും നിന്നെ അടിമത്തത്തിലാക്കുന്നെങ്കിൽ, ആരെങ്കിലും നിന്നെ ഞെരുക്കുന്നെങ്കിൽ, കുഞ്ഞുങ്ങളുടെ ചെലവിൽ കിടക്കുമ്പോൾ കുഞ്ഞുങ്ങൾ നിങ്ങളെ അസ്വസ്ഥമാക്കുന്നെങ്കിൽ, മറ്റേ ആരുടെയെങ്കിലും ചെലവിൽ കിടക്കുമ്പോൾ, ഞാൻ തരുന്നോണ്ടല്ലേ തിന്നുന്നത്, ഞാൻ തരുന്നോണ്ടല്ലേ നടക്കുന്നത്, ഞാൻ ഇല്ലെങ്കിൽ എങ്ങനെ ജീവിക്കും, ഏതെങ്കിലും അടിമത്തത്തിന്റെ കീഴിലാണെങ്കിൽ, ദൈവാത്മാവ് ഇന്ന് പകൽ ഇവിടെ ഇരിക്കുന്നവരോടും ലൈവിൽ ശ്രദ്ധിക്കുന്നവരും പറയുന്നു, സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു ബലത്തെ ദൈവം ചിലരുടെ മേൽ പകരുവാൻ പോകുന്ന അങ്ങനെ ഒരു പുതു വഴി ദൈവം നിനക്ക് വേണ്ടി തുറക്കും. നീ പ്രാർത്ഥിച്ചത് കരഞ്ഞതും വെറുതെയാകത്തില്ല, ദൈവം നിനക്ക് തരും. വാർദ്ധക്യമാകുമ്പോഴും മറ്റാരുടെയും സഹായത്തിലല്ലാതെ സ്വന്തം കയ്യിൽ ദൈവം തരുന്നത് കൊണ്ട് ജീവിക്കാൻ ലഭിക്കുന്ന ഒരു കൃപ, അതാണ് ഏറ്റവും വലിയ ഭാഗ്യം കേട്ടോ. പ്രായമായാലും ആമേൻ സ്തോത്രം, മറ്റുള്ളവരെ ആരിലും ആശ്രയിക്കാതെ, മക്കളിൽ ആശ്രയിക്കാതെ, മരുമക്കളിൽ ആശ്രയിക്കാതെ, കൊച്ചുമക്കളിൽ ആശ്രയിക്കാതെ, മറ്റാരെയും ആശ്രയിക്കാതെ, സ്വന്തം കയ്യിലെ നന്മ കൊണ്ട് ജീവിക്കാൻ കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള നന്മ, സ്വന്തം കാലിൽ നിൽക്കത്തക്ക നിലയിൽ ദൈവം നിങ്ങൾക്ക് തരുവാൻ പോവുകയാണ്. ആ ദൂത് പറഞ്ഞത് വന്നതുകൊണ്ട്
ഞാനിതിന്റെ അങ്ങേ വശം ഒരു ദൂതും കൂടെ ചേർത്ത് പറഞ്ഞു നീ ഉള്ളൂ നിങ്ങൾ വിശ്വസിച്ചോ ആമേൻ ചിലർ ഭാരപ്പെടണ്ട ഞാൻ കുറേയും കൂടെ കഴിയുമ്പോൾ എന്ത് ചെയ്യും ദൈവമേ എന്ന് ആരെങ്കിലും ചിന്തിക്കുന്നെങ്കിൽ മക്കളെ നോക്കിയിട്ടാണെങ്കിലും കുടുംബത്തെ നോക്കിയിട്ടാണെങ്കിലും ജോലിയെ നോക്കിയിട്ടാണെങ്കിലും അത് തീർന്നു കഴിഞ്ഞാൽ അവൻ മാറിപ്പോയാൽ അവൾ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും ദൈവമേ എന്നാരെങ്കിലും ഭാരപ്പെടുന്നെങ്കിൽ ദൈവാത്മാ നിങ്ങോട് പറയുന്നു നീ ഒന്നും ചെയ്യാൻ പോകത്തില്ല നിന്നെ ദൈവം വളരെ അനുഗ്രഹത്തോടെ തന്നെ നടത്തും നീ വാർദ്ധക്യത്തിലായാലും ദൈവം നിന്നെ നടത്തും നീ ബെഡ് കിടന്നാലും ദൈവം നിന്നെ നടത്തും ആമേൻ സ്തോത്രം നിനക്ക് ജോലിക്ക് പോകാൻ ആരോഗ്യമില്ലെങ്കിലും ദൈവം നിന്നെ നടത്തും ആമേൻ തന്നത് തിരിച്ചു ചോദിക്കുന്നവരെ കൊണ്ടല്ല ദൈവം അനുഗ്രഹിപ്പിക്കാൻ പോകുന്നത് ആമേൻ ദൈവത്തിന് മകത്തം ലഭിക്കുമാർ ദൈവത്തിന് മകത്തം ലഭിക്കുമാറുള്ളൊരു നന്മയെ ദൈവം നിന്റെ കരങ്ങളിൽ തരും.